ഹായ് ആൾ, ഇറ്റ്സ് മീ അലിൻ ജയം. ഞാൻ ഇന്ന് പുതിയ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കട്ട പൊട്ടിക്കാറുണ്ടല്ലോ, ഐ മീൻ ക്രാക്കിംഗ് യുവർ നഗൽസ്. കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ബോൺസിനിടയിലൊക്കെ സിനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് നമ്മുടെ ബോൺസിൻ്റെ ജോയിൻറ്റ് സോഫ്റ്റൻ ആയി നിലനിർത്തും. ആ ഫ്ലൂയിഡിൽ കുറേ ഗ്യാസ് ബബിൾസ് ഉണ്ടാകും. നമ്മൾ കട്ട പൊട്ടിക്കുമ്പോൾ ഫിംഗേഴ്സ് ബെൻഡ് ആകുമല്ലോ. അപ്പോൾ ഈ ഫ്ലൂയിഡിൽ ഗ്യാസ് ബബിൾസ് പ്രഷർ മൂലം പൊട്ടുമ്പോഴാണ് ആ sound കേൾക്കുന്നത്. Hoping this to be a useful information. So as usual, don't forget to like, share and subscribe. Thanks all. Bye bye.